Hi, I am Akhil, BSc Physics graduate. Now I am a proud ambassador of CDA. ഞാൻ CDA അഡ്മിഷൻ എടുക്കാനുള്ള റീസൺ ഞാൻ ലാസ്റ്റ് ഇയർ ഒരു ആഡ് റൺ ചെയ്തു ഫേസ്ബുക്കിൽ. പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിനെ കുറിച്ച് കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയി. അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. പിന്നെ റീസെൻ്റായിട്ട് ഒരു ഇൻസ്റ്റഗ്രാം ആഡ് ഉണ്ട് CDAൻ്റെ. അങ്ങനെ ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിക്ക് ഉപരി നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ഞാനിവിടെ മെയിനായിട്ട് വന്നത് എൻ്റെ ഒരു ബിസിനസ് എങ്ങനെ ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഡിജിറ്റൽ മീഡിയയിൽ കൂടെ പ്രോപ്പറായിട്ട് എൻ്റെ മാർക്കറ്റിംഗ് ചെയ്യാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. പുതിയ കാലത്ത് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു മേഖല തന്നെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് എന്ന് പറയുമ്പം പലർക്കും ഒരു ക്ലാസ് റൂമിലൊക്കെ ഇരുന്ന് പഠിക്കാൻ ഒരു മടിയൊക്കെ ഉണ്ടാവും. ഇവിടെ എങ്ങനെയല്ല, ഇവിടെ ഒരു ഓഫീസ് ആംബിയൻസിൽ തന്നെ നമുക്കിരുന്ന് പഠിക്കുകയും അതോടൊപ്പം വർക്ക് ചെയ്യുകയും ചെയ്യാം. ഇന്നത്തെ കാലത്ത് ഏതൊരു ബിസിനസ്സിനും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ്. അപ്പം അതിന് അതേപോലെ തന്നെ റാങ്ക് ചെയ്യിച്ച് ടോപ്പിൽ കൊണ്ടുവരിക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുള്ളൊരു ഓർഗാനിക് മെത്തേഡാണ് SEO, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ. ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളതും SEOയിലും SEMലും ആണ്. എൻ്റെ കരിയർ ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും SEOയിലും SEMൽ തന്നെയാണ്.